ഉള്ളത്തിലും നിറഞ്ഞു നിൽക്കുന്ന സ്നേഹം കിനിഞ്ഞിറങ്ങുന്ന ശ്രേഷ്ഠമായ പദം അമ്മ മാതാവ് എന്നല്ലാതെ വേറെ ഏതാണ്? അമ്മ ഒരു സത്യവും അച്ഛനൊരു വിശ്വാസവുമാണ് എന്ന ചൊല്ലു തന്നെ അമ്മയുടെ പ്രാധാന്യം വ്യക്തമാക്കുന്നുണ്ട്. ആദ്യമായി കേട്ട താരാട്ടുപാട്ടും കവളിൽ കിട്ടിയ പൊന്മുത്തവും ആദ്യ രുചിയായി നാവിലൂടെ അലിഞ്ഞിറങ്ങിയ അമ്മിഞ്ഞപ്പാലുമെല്ലാം അമ്മ എന്ന മഹാസത്യത്തിന്റെ തൂവൽ സ്പർശങ്ങളാണ്. അതേ പ്രിയപ്പെട്ടവരെ, അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹം മുഴുവൻ പൊതിഞ്ഞ് ഈശോ ലോകത്തിന് സമ്മാനിച്ച ഏറ്റവും വലിയ നിധി പരിശുദ്ധരമ്മ. സ്നേഹത്തിന്റെ വറ്റാത്ത നീരുറവയായ പരിശുദ്ധരമ്മയോട് ചേർന്ന് ഈ ജപമാല മാസം നാം നടന്നു നീങ്ങുമ്പോൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1:38 തിരുവചനത്തിൽ ഗബ്രിയേൽ ദൂതൻ യേശുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പുമായി മറിയത്തെ സമീപിക്കുന്നു. ദൂതന് പറയാനുള്ളതെല്ലാം കേട്ടിട്ട് ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന് ഹൃദയത്തിൽ ഉറച്ച് വിശ്വസിച്ച് പരിശുദ്ധ അമ്മ പറയുന്നു, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ദൈവഹിതത്തിന് ആമീൻ പറഞ്ഞ് തൻ്റെ ജീവിതം മുഴുവൻ അടിയറവ് വയ്ക്കുന്ന പരിശുദ്ധ അമ്മയുടെ ഈ വാക്കുകളെ ഇന്നേ ദിവസം നമുക്കൊന്ന് ധ്യാനിക്കാം. ഇത് അമ്മ നമ്മെ പഠിപ്പിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. കുഞ്ഞുനാളിലെ നെറ്റിയിൽ കുരിശു വരച്ച് പിഞ്ചു കൈകൾ കൂപ്പിപ്പിടിച്ചതാം ഓരോരുത്തരും ഹൃദ്യസ്ഥമാക്കിയ മനോഹരമായൊരു പ്രാർത്ഥനയുണ്ട്. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിനെന്ന് പറഞ്ഞ് ഈശോ തൻ്റെ ശിഷ്യന്മാരെ ചൊല്ലിപ്പഠിപ്പിച്ച പ്രാർത്ഥന, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയിൽ നാം ആവർത്തിക്കുന്ന അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ എന്ന പ്രാർത്ഥന തന്നെയാണ് നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ് പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിക്കുന്ന പ്രാർത്ഥന. ഗെത്സമനിയിൽ പ്രാർത്ഥിക്കുന്ന ഈശോയെ നാം കണ്ടുമുട്ടുന്നു. മരണത്തോളം ദുഃഖിതമായിരിക്കുന്ന ആത്മാവ്, അവന്റെ വിയർപ്പ് രക്തത്തുള്ളികൾ പോലെ നിലത്ത് വീഴുമ്പോഴും സ്വർഗീയ പിതാവിനോടുള്ള പൂർണ്ണമായ വിധേയത്വം പ്രഖ്യാപിച്ചുകൊണ്ട് അവിടുന്ന് പറയുന്നു, എന്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ. സ്നേഹമുള്ളവരെ, ക്രൈസ്തവരായ നമ്മുടെ അനുദിന ജീവിത സാഹചര്യങ്ങളിലെ സഹനങ്ങളിലും സന്തോഷങ്ങളിലുമെല്ലാം നമ്മുടെ ഹൃദയത്തിൽ നിന്നും അധരങ്ങളിൽ നിന്നും ഉയരേണ്ട പ്രാർത്ഥനയും ഇതുതന്നെയാണ്, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ഈ വാക്ക് എന്ന പദത്തിന് മറ്റൊരർത്ഥം കൂടി വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 1:14 നമുക്ക് വ്യക്തമാക്കി തരുന്നു. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, വചനമാകുന്ന വാക്കാകുന്ന യേശു എന്നിൽ നിറയപ്പെടാൻ കൂടി നാം പ്രാർത്ഥിക്കുകയാണ് ഈ വചനത്തിലൂടെ. ഓരോ ദിവസവും പ്രഭാതം മുതൽ പ്രദോഷം വരെയുള്ള നമ്മുടെ പ്രവർത്തനങ്ങളിലും പരിശ്രമങ്ങളിലും വചനം നിറയപ്പെടാൻ നമുക്കും ആത്മാർത്ഥമായി ആഗ്രഹിക്കാം. നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന പരിശുദ്ധ അമ്മയുടെ ഈ വാക്കുകളെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ താളുകളിലൂടെ നാം കടന്നു പോകുമ്പോൾ നമുക്ക് കണ്ടുമുട്ടാൻ സാധിക്കും ദൈവഹിതത്തിന് ആമേൻ പറയുന്ന അബ്രാഹത്തെയും വിശുദ്ധ യോസേ പിതാവിനെയും സ്ലിഹന്മാരെയും ഈശോയെയും പരിശുദ്ധ അമ്മയെയും. എന്തിനേറെ തങ്ങളുടെ ജീവിതത്തിൻ്റെ ശേഷിപ്പുകളെ തിരിശേഷിപ്പുകളാക്കി നമുക്ക് മുൻപേ കടന്നുപോയ വിശുദ്ധാത്മാക്കളുടെ മാതൃകയും സമർപ്പണവും നമുക്കെന്നും മാതൃകയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയെ മാതാവേ, അമ്മയെപ്പോലെ ദൈവഹിതത്തിന് ആമീൻ പറയുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ആമീൻ.